നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് കൂടെ ഹമീദ് കലാഭവൻ, ഓസം ഷെഫ് ഇൻ ഡോക്ടേഴ്സ് കിച്ചൺ എന്ന നമ്മുടെ പരിപാടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഞാനും ഡോക്ടർ ഹക്കീം സ്വാഗതം. ഡോക്ടറെ സുഖമായിരിക്കുന്നോ? സുഖം. അല്ല, ഡോക്ടറോട് മാത്രം സുഖമായിരിക്കും ചോദിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സുഖമായിരിക്കും വിചാരിക്കുന്നു. ഓണത്തിന്റെ ഒരു ഇതില് ഇവിടെ ദുബായിൽ നമ്മൾ ഒരാഴ്ചയോളം എല്ലാ ഹോട്ടൽസും ഫുൾ സദ്യ ഉണ്ടായിരുന്നു. നോർമലി നമ്മുടെ ഈ ഓണാഘോഷം ഇപ്പോ പ്രവാസികളുടെ ഇടയിൽ ചുരുങ്ങിയത് ഒരു 2 മാസം, 2.5 മാസം, 3 മാസത്തോളൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ കോവിഡിന്റെ കാലഘട്ടത്തിൽ കലാപരിപാടികളില്ല, മിമിക്രി ഇല്ല, ഗാനമേളയില്ല, ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ നടന്നു പോകുന്നത്. ഞാൻ പറഞ്ഞത് ഈ ഓണ സദ്യ കൊണ്ട് കഴിഞ്ഞപ്പോ ഒരുപാട് ഇഷ്ടമായി ഈ നമ്മുടെ ഇഞ്ചിപ്പുളി കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നാട്ടില് നമ്മൾ സദ്യ കഴിച്ചിട്ടുള്ള ആ ഒരു രുചി ഇപ്പോഴും വായിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഹമീദിനോട് പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ് നമുക്ക് ഒരു ഇഞ്ചി തന്നെ വായിൽ വെള്ളം വരും, ഒരു ഇഞ്ചിപ്പൊടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹമീദ് ഇപ്പൊ എല്ലാം ഇഞ്ചിപ്പൊടി ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളുമായിട്ട് തയ്യാറെടുത്ത് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വേണ്ടത് ഒരു 150 ഗ്രാം 150 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഞാനിത് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 200 ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു 2.5 കഷ്ണം വെല്ലം അഥവാ ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 100 ഗ്രാമിൻ്റെ അടുത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള കട്ട് ചെയ്തിട്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു 12 പച്ചമുളക്, ചെറിയ നല്ല നാടൻ പച്ചമുളക് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉലുവ, പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് വേണം. പിന്നെ നല്ല വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കണ്ട, ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത് ഈ വെളിച്ചെണ്ണ. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പൊ നമുക്ക് ഡോക്ടറെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കാം. തുടങ്ങാം. വായിൽ കൊതിയൂറും ഇഞ്ചിപ്പുളി. ഈ പുളി ഇങ്ങനെ നന്നായിട്ടേ ഇങ്ങനെ തിരുമ്പി നല്ല ഗ്രേവി ആക്കണം. വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് നല്ല തിക്ക് വേണം. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് വെള്ളം ഒഴിക്കാത്തത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. വെളിച്ചെണ്ണ വയ്ക്കാം. ഏകദേശം ഞാനൊരു 3, 4, 5 സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇത് ബാക്കിയുള്ളത് 5 സ്പൂൺ എടുത്തത് ഞാൻ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് കടുകിടാൻ പോവാണ്. ഏകദേശം 1 സ്പൂണ് കടുകിട്ടു. നമ്മൾ വേപ്പില, ഇതിൻ്റെ കൂടെ കുറച്ച് ഉലുവ, ഇനി നമ്മള് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ടോ, പച്ചമുളക്, സവോള. ഒരു സവോള ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. ആലങ്ങാട്ടങ്ങാടി നീളേ നടന്നപ്പോ മാറ്റുള്ള ഇത് നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഏകദേശം ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഞാനൊരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി ഞാൻ കുറച്ച് കൂട്ടി ഇടുന്നുണ്ട്. ഏകദേശം 1 സ്പൂണായി 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത്രയും വേണ്ട. ഒരു കുറച്ച് മല്ലിപ്പൊടി, ഓക്കെ, ഇതിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂക്കട്ടെ. പലയിടത്തും പല ഭാഷയാണ്. ഇപ്പൊ ഏകദേശം ഇതായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല. ഉപ്പ് ഞാൻ ഇനി ഇഞ്ചിപ്പുളി എന്ന് പറഞ്ഞ പുളി മെയിൻ ആണല്ലോ. അപ്പൊ നമുക്ക് പുളി ഒഴിക്കാം. പുളി ഒഴിക്കാനായി. അപ്പൊ നമുക്ക് പുളി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുളി കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 200 ഗ്രാം പുളി. നമുക്ക് കുറച്ചും കൂടി കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പുളി വെള്ളമാണ് അത്. പുളി നന്നായി കലക്കിയിട്ട് കുറച്ച് ടൈറ്റ് ആണ്. അപ്പൊ നമുക്ക് ഇത് ഒഴിക്കാൻ പോകണം കേട്ടോ.
അപ്പൊ ഞാൻ പുളിവെള്ളം ഒഴിച്ചു. ഇനി ഉപ്പ് പാകത്തിന്. ഈ സമയത്താണ് ഞാൻ ഉപ്പിടാറ് സാധാരണ. ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടി ഇടാം. ഓക്കെ, അത്യാവശ്യം പാകത്തിന് ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചോട്ടെ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പ്രവാസികളുടെ അടിപൊളി ഇഞ്ചിക്കറി. ഒന്ന് തിളച്ചോട്ടെ. തിളച്ചിട്ട് 1-2 സാധനങ്ങളും കൂടി ഇടാണ്ട്. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കിടക്കാം. കുക്കിംഗ് ഒരു സൈഡിൽ നടക്കട്ടെ. നമ്മളെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഡോക്ടറെ ഇന്നത്തെ ഒരു വിഷയമാണ്. അപ്പൊ ഞാനിന്ന് തെരഞ്ഞെടുത്തൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമയാണ്. ചുമ അഥവാ കഫ്. അപ്പൊ ഈ കഫ് ശരിക്കും ചുമ എന്ന് പറയുന്നത് എന്താണ് ശരിക്കും ഇതൊരു സംഭവം? ചുമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാരിങ്സ്, അതായത് ഈ ചങ്കിൽ നിന്ന് ലങ്സിന്റെ ബേസ് വരെ എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ അത് ചുമയായിട്ട് റിയാക്ട് ചെയ്യും. അതായത് അതൊരു പ്രൊട്ടക്റ്റീവ് റിഫ്ലെക്സ് ആണ് ടു ബി സ്റ്റാർട്ട് വിത്ത്. ഓക്കെ, അപ്പൊ ഒരു എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ അത് ഉടനെ അത് ചുമയായിട്ട് അത് റിയാക്ട് ചെയ്യും. അതാണ് ചുമ. ഇഞ്ചിക്കറി ഏകദേശം തളച്ച് വെന്തിട്ടുണ്ട്. ഇനി ഇതില് ലാസ്റ്റ് ആഡ് ചെയ്യുന്ന ഒരു സാധനമാണ് ശർക്കര. ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു 2.5 അച്ച്. പലയിടത്തും ഇടില്ല കേട്ടോ, ചിലയിടത്ത് ഇടില്ല. ഞങ്ങൾക്കൊക്കെ ഈ ശർക്കര ഇട്ടിട്ടുള്ള ഒരു ചെറിയ സ്വീറ്റ് ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഇത് ഒരു 2.5 പീസ് ശർക്കരയുണ്ട്. ഇത് ഒന്ന് ഇട്ട് കൂടി അരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് എടുക്കാം. അപ്പൊ ഇതൊന്ന് അരിഞ്ഞോട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഡോക്ടറെ കമന്റ്സിലേക്ക് വീണ്ടും കടക്കാം. ഡോക്ടറെ, അപ്പൊ ഈ ശരിക്കും പറയുകയാണെങ്കിൽ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ചുമ, ഈ കഫ് ഉണ്ടാവുന്നത്? അപ്പോ ചുമ എന്ന് പറഞ്ഞാൽ ഈ നേസൽ മൂക്ക് അല്ലെങ്കിൽ ഫാരിഞ്ചിയൽ, ഈ തൊണ്ട, ഈ ഭാഗത്തു നിന്നുള്ള എന്തൊരു ഇറിറ്റേഷനും അപ് ടു ദ ബേസ് ഓഫ് ദ ലങ്സ്, അതുവരെ എന്ത് ഇറിറ്റേഷൻ ഉണ്ടെങ്കിലും ചുമ ആയിട്ട് തുടങ്ങും. പക്ഷേ ഇത് പല കാരണങ്ങൾ ഉണ്ടാവും. ചുമ ലങ്സിന്റെ അല്ലെങ്കിൽ ഇത് മാത്രമല്ല, ഇൻഫെക്ഷൻ, അലർജി, ഡസ്റ്റ്, തണുത്ത കാറ്റ്, പിന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, പിന്നെ പൂപ്പൽ, റൂമിനകത്തും മതിലിനകത്തും മരത്തിനകത്തൊക്കെയുള്ള പൂപ്പൽ, പുക, പൊടി, ഇങ്ങനെയുള്ള പലത് ശ്വസിക്കുമ്പോഴും ഈ ചുമയായിട്ട് വരാം. ഈ ചുമ വെറും കോഫ് സിറപ്പ് കുടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സ് അകത്ത് നടക്കുന്നുണ്ടാവും. ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ, അതായത് ഇപ്പോൾ ന്യൂമോണിയ, TB, സപ്പോസ് ഇൻഫ്ലുവൻസ വൈറസ് ഇൻഫെക്ഷൻ ഇപ്പോൾ പറയുന്ന പോലെ, അതുപോലെ മറ്റു പല ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചുമച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ കോഫ് സിറപ്പ് നമ്മൾ തൽക്കാലം വാങ്ങിച്ച് കുടിക്കാം. പക്ഷെ അത് കുറച്ച് നേരം കൊണ്ട് അത് ചുമ മാറുന്നില്ലെങ്കിൽ അത് ഉടനെ ഡോക്ടറെ ചെന്ന് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ സ്മോക്കിംഗ് ഉള്ളവർക്ക് എന്തായാലും ചുമയുണ്ടാവും. അപ്പോൾ ആ ചുമ സ്മോക്ക് കാരണമാണ്, അത് അവർക്ക് അറിയാം. അത് ഉടനെ നിർത്തി നോക്കണം. സാധാരണ ഉള്ളതിനേക്കാളും പെട്ടെന്ന് ചുമ കൂടുകയാണെങ്കിൽ അത് ഉടനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. സാധാരണ ഇപ്പം നിങ്ങൾ ഒരു കോഫ് സിറപ്പ് വാങ്ങിച്ച് കുടിച്ചു അതിൽ ഭേദമാവുന്നില്ല, അല്ലെങ്കിൽ ചുമയുടെ കൂടെ തന്നെ പനിയുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. ചുമയുടെ കൂടെ തന്നെ ശ്വാസമുട്ടലുണ്ടെങ്കിൽ സൂക്ഷിക്കണം. തുടർച്ചയായിട്ടുള്ള ചുമ കാരണം അങ്ങനെ വെയിറ്റ് കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അപ്പോഴും വളരെ സൂക്ഷിക്കണം. ചുമയുടെ കൂടെ വളരെ കൂടുതലായിട്ടുള്ള കഫം പുറത്തേക്ക് വരിക, ആ കഫത്തിൽ ഒരുപാട് കളറുകൾ, മാറ്റങ്ങൾ വരിക. സ്മോക്ക് ചെയ്യുന്നവർക്ക് ആ ബ്ലാക്ക് ഓർ ബ്രൗണിഷ് കഫം വരുമായിരിക്കും. അതല്ലാതെ പച്ച, മഞ്ഞ, അതുപോലെ അങ്ങനെയുള്ള കഫങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ന്യൂമോണിയ, TB, ഇങ്ങനെയുള്ള കാരണങ്ങളാൽ ചുമ തുടർച്ചയായിട്ട് ഉണ്ടാവാം. പിന്നെ ആസ്മ കാരണം ചുമ കിട്ടാം. പ്രത്യേകിച്ച് രാത്രികളിൽ കൂടുതൽ ചുമ ആസ്മ കാരണം ഉണ്ടാവാം. അത് മാത്രമല്ല, ഈ രക്തം, അതായത് കഫത്തിലൂടെ ബ്ലഡ് വരികയാണെങ്കിൽ പ്രത്യേകിച്ച് സൂക്ഷിക്കണം. TB, ന്യൂമോണിയ അല്ലെങ്കിൽ ക്യാൻസർ ഇന്നുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതിങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ഡോക്ടറെ ചെന്ന് കൺസൾട്ട് ചെയ്യുന്നതാണ്. എക്സ്റേ, ബ്ലഡ് ടെസ്റ്റ്, കഫ പരിശോധന ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ അതിനുള്ള രോഗനിർണയം ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അത് കണ്ടിട്ട് നമ്മളത് വെയിറ്റ് ചെയ്ത് ഒരിക്കലും ഇരിക്കാൻ പാടില്ല. അത് വളരെ, പിന്നെ മാത്രമല്ല ഹാർട്ടിലെ പ്രോബ്ലം, ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള ചില മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ചുമ വരാം. അത് മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും അത് വരാൻ സാധ്യത. അപ്പോൾ അത് ഡോക്ടറെ ചെന്ന് കൺസൾട്ട് ചെയ്തിട്ട് ആ മരുന്ന് ചുമ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു മരുന്നാണെങ്കിൽ അത് നിർത്തിയിട്ട് വേറെ മരുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഹാർട്ട് ഫെയിലിയർ
അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോഴും ചുമ വരാം. അപ്പോൾ ലങ്സിന്റെ കാരണം മാത്രമല്ല, ജസ്റ്റ് അലർജി, ത്രോട്ട് ഇൻഫെക്ഷൻ, ന്യൂമോണിയ, ആസ്മ, ഹാർട്ട് ഫെയിലിയർ, അതുപോലെ തന്നെ ഗാസ്ട്രോ ഇസോഫേജിയൽ റിഫ്ലക്സ്, ഭക്ഷണം കഴിച്ചിട്ട് ആ റിഫ്ലക്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചുമ വരാം. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ജസ്റ്റ് കോഫ് സിറപ്പ് തുടക്കത്തിൽ ഓക്കെ, പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, ഓരോ കാരണങ്ങൾക്കനുസരിച്ച് ട്രീറ്റ്മെന്റ് ചെയ്താൽ മാത്രമേ ചുമ കംപ്ലീറ്റ് ആയിട്ട് മാറും. അല്ല ഡോക്ടർ, സാധാരണ രീതിയിൽ രാത്രി കാലങ്ങളാണ് ചുമ അഥവാ ചുമയ്ക്കുന്ന ഒരാൾ പെട്ടെന്ന് ഒരുപാട് നേരം രാത്രി ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കും. രാത്രി കാലങ്ങളിൽ ഭയങ്കര ശല്യമായിരിക്കും. അതെന്താണ് അങ്ങനെ വരുന്നത്? അത് രാത്രികളാണ് പല അസുഖങ്ങളും കൂടുന്നത്. അത് പ്രത്യേകിച്ച് ചില ഡയോണൽ റിതം വാരിയേഷൻ, ഹോർമോണൽ ഇൻഫ്ലുവൻസ് ഇതൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെ നമുക്ക് പോകാം. രാത്രികളിൽ മിക്കവാറും ഒരാൾ ഒരു റൂമിലേക്ക് അവിടെ തന്നെ ഇരിക്കുകയും അതിനകത്തുള്ള ഡസ്റ്റുകൾ, പ്രത്യേകിച്ച് ആസ്മ പോലുള്ള ഓൾറെഡി അസുഖമുള്ള ആൾക്കാർ, അത് പെട്ടെന്നുള്ള വീസിങ് ഡെവലപ്പ് ചെയ്യാൻ, തണുപ്പ് കൂടുകയും, അല്ലെങ്കിൽ അതിനകത്ത് വയ്ക്കുന്ന ചില അലർജൻസ് ലൈക്ക് ഗുഡ് നൈറ്റ് കോയിൽ, പുക, കൊതുകുതിരി, ഇങ്ങനത്തെയുള്ള സ്മോക്കിംഗ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ രാത്രി ചലനം കുറവാണല്ലോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് കൂടുതൽ ഇതിനെ ഇൻഹേൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് അസുഖം കൂടാനും ഒരു സാധ്യതയുണ്ട്. പിന്നെ ഓൾറെഡി ആസ്മ മെഡിക്കേഷൻസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ചില മരുന്ന് മിസ് ചെയ്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഇത് കൂടാൻ സാധ്യതയുണ്ട്. ഈ സാധാരണ രീതിയിൽ കുട്ടികളിൽ ഒരുപാട് ഈ ചുമയുടെ ഈ പ്രോബ്ലംസ് കാണാറുണ്ട്. അതെന്താണ് കുട്ടികളിൽ അങ്ങനെ കാണുന്നത്? കുട്ടികളിൽ ചുമ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ എയർവേ വളരെ ചെറുതാണ്, വളരെ സെൻസിറ്റീവ് ആണ്. അതുപോലെ ഇപ്പം നമ്മുടെ ഒരു കാൽഭാഗം, കുട്ടിയുടെ കാൽഭാഗം വ്യത്യാസമില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരം അവർ വളരെ ഡെലിക്കേറ്റും വളരെ സെൻസിറ്റീവ് ആണ്. അപ്പൊ ഈ പോലെ ഈ അലർജൻസ്, ഡസ്റ്റ്, പുക, ഇതുപോലുള്ള ഇൻഫെക്ഷൻ, ഇൻഫെക്ഷൻ വളരെ കൂടുതൽ തോന്നുന്നു. അപ്പൊ അത് അവർക്ക് വളരെയധികം, അതായത് ഈ ചെറിയ എയർവേസ് ആയതുകൊണ്ട് പെട്ടെന്നുള്ള ഒരു ഇറിറ്റേഷൻ കാരണം കൂടുതൽ ശ്വാസമുട്ട് അനുഭവിക്കാനും അവർക്ക് സാധിക്കും. അപ്പൊ പ്രത്യേകിച്ച് ചൈൽഡ്ഹുഡ് ഹസ്മ പോലുള്ള സംഭവങ്ങൾ കുട്ടികൾ വളരെ കോമൺ ആണ്, ഒരു 5 വയസ്സ് വരെയുള്ള പ്രായമുള്ള. അപ്പോ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരുപാട് അറിവുകളാണ് ഡോക്ടർ തന്നിട്ടുള്ളത്. ഇതൊന്നും പോരാ, പക്ഷെ നിങ്ങൾക്കുള്ള കൂടുതൽ സംശയങ്ങൾ അല്ല ഡോക്ടറെ, നമ്മുടെ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കമന്റ്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യമായ സംശയങ്ങളെല്ലാം നമ്മൾ ഡോക്ടർ ഹക്കീം തീർത്തു തരുന്നതാണ്. അപ്പൊ നമ്മുടെ കുക്കിംഗ് മാത്രമല്ല, നമ്മളിതിൽ എന്താ പറയാ, രസകരമായ രീതിയിൽ നമുക്ക് ഒരുപാട് പരിപാടികളുണ്ട്. എന്റെ സ്വന്തം പേഷ്യൻസ് എന്നുള്ള രീതിയിൽ ഞാൻ അവർക്ക് സംശയങ്ങൾ തീർത്തു. അപ്പൊ ആ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഡോക്ടർ 2 വരി പാട്ടൊന്ന് പാടാം. ഇതുവരെ എല്ലാം തമിഴ് പാട്ടാണല്ലോ പാടിയത്. അപ്പൊ ഞാനൊരു മലയാള ലളിത ഗാനം പാടാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിൽ എനിക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു ലളിത ഗാനം, പകലേ നിന്നാരോ മുരളിയൂതും സ്വരമഴയിൽ ഞങ്ങൾ നനഞ്ഞു പോയി, അകലെ നിന്നാരോ മുരളിയൂതും സ്വരമഴയിൽ ഞങ്ങൾ നനഞ്ഞു പോയി, മഞ്ഞണിഞ്ഞ രാവിൽ കുഞ്ഞു തെന്നൽ പോലെ ആയിരം ആശകൾ ഊയലാടി, ശരത് പൂർണിമയാമിൽ ശാന്തമായ തടാകങ്ങളിൽ ശശിബിംബം തെളിയും പോലൊരു സർവാംഗ സുന്ദരി ഒരുങ്ങി വന്നു എൻ മനസ്സിലും എന്നിലും ഒരു കൊടുങ്ങല്ലൂര് വണ്ടിയിലുണ്ടൊരു ചക്കര കയറ്റം, ചന്തപ്പരമൂലയിലുണ്ടൊരു ചാടിയോടിക്കയറ്റം. ആലക്കോടുങ്ങല്ലൂര് വണ്ടിയിലുണ്ടൊരു ചക്കര കയറ്റം, ചന്തപ്പരമൂലയിലുണ്ടൊരു ചാടിയോടിക്കയറ്റം. ഒന്ന് പെട്ടെന്ന് കാണേണ്ട കാഴ്ചയാണ്. അപ്പൊ ഡോക്ടറെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യോ? ചൂടുണ്ട് കേട്ടോ, ജസ്റ്റ് വെറുതെ ഇതിന്റെ ഒരു ഇത് വേറെയാണ്. ഞാൻ വെറുതെ കുറച്ചൊന്ന് തരാം. അപ്പൊ ഇതൊന്ന്
ഒന്ന് പരീക്ഷിക്കൂ ഡോക്ടറെ. ഓ, വെറുതെ നമുക്ക് ഇത് നമുക്ക് ഭക്ഷണത്തിന്റെ ചോറിന്റെ കൂടെ കഴിക്കാനാണ്. അപ്പൊ ഞാൻ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ടാണ്. ഞാൻ നോക്കട്ടെ. കൊടുകെ അടിപൊളി, ഒന്നും പറയാനില്ല. എന്താ പറയാ, അത് ഇനി അവര് വെച്ച് നോക്കട്ടില്ല. കാരണം നമ്മള് രണ്ടുപേരെ പരിപാടിയാണ്. ഇപ്പൊ അത് നമ്മൾ പറയുമ്പോ അതൊക്കെ ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ട് ഡോക്ടറെ. നമ്മള് ചോറിന്റെ കൂടെ ഒരു സ്പൂണോ 1.5 സ്പൂൺ എടുത്തിട്ട് ചോറിന്റെ കൂടെ കഴിക്കും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതൊരു ലോങ് ലൈഫ് ആണ്. നമുക്ക് ഏകദേശം 1 മാസം വരെ. ഇപ്പൊ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടതാണ്, വീഡിയോസ് ഒക്കെ കണ്ടതാണ്. എല്ലാവരും പരീക്ഷിക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഓസം ഷെഫ് ഇൻ ഡോക്ടേഴ്സ് കിച്ചണിലെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഷെയർ ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യണം, വാച്ച് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തുക. യെസ്. പുതുമയുള്ള നമ്മുടെ വീഡിയോസുകൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും സജഷൻസും ഒന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ പ്രോഗ്രാം കൂടുതൽ ഇംപ്രൂവ് ചെയ്യാനും ഉപയോഗമുള്ള കാര്യങ്ങൾ നിങ്ങൾ എത്തിക്കാനും ഞങ്ങൾ തയ്യാറാണ്. അപ്പോ വീണ്ടും സന്ധിക്കുമ്പോൾ വണക്കം.